അറബിക്കടലിൽ അതിശക്തമായ മഴ. തിരുപ്പതിയിൽ നിന്ന് തിരിച്ചു വരുന്നതിനിടെ കോഴിക്കോട്ട് നിന്നുള്ള 45ഓളം പേർ ആന്ധ്ര ചിറ്റൂർ ജില്ലയിലെ പോതുകാനുമ ഗ്രാമത്തിൽ കുടുങ്ങി. ഇവർ സഞ്ചരിച്ച ബസ് പ്രളയം കാരണം വഴിതിരിച്ചു വിട്ടെങ്കിലും വനമേഖലയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് ബസ്സിൽ കയറിയ സംഘം രാത്രി 10 മണിയായിട്ടും മുന്നോട്ടു പോവാൻ കഴിയാതെ വഴിയിൽ കിടക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് ആരും എത്തിയിട്ടില്ല. മഴ ശക്തമായി തന്നെ തുടരുകയാണ്. എന്താണ് സംഭവിക്കുക എന്ന് പറയാനാവാത്ത ഭീതിയിലായിരുന്നു യാത്രക്കാർ. ഇടുങ്ങിയ റോഡിന് ഇരുവശവും കാടായതിനാൽ ഭീതിജനകമാണ് അവസ്ഥ എന്ന് യാത്രക്കാർ പറയുന്നു. വ്യാഴാഴ്ച രാത്രി 10:10 ട്രെയിനിൽ നാട്ടിലേക്ക് വരാൻ പുറപ്പെട്ടതായിരുന്നു ഇവർ. തമിഴ്നാട് സർക്കാർ ബസ്സിലാണ് ഇവർ സഞ്ചരിക്കുന്നത്. തിരുപ്പതിയിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷമാകുകയാണ്. കനത്ത മഴയിൽ നഗരത്തിൽ പലയിടത്തും വെള്ളം കയറി. നീരൊഴുക്ക് കൂടിയതിനാൽ ചെമ്പരമ്പാക്കം അണക്കെട്ടിൽ നിന്നും പുറത്തേക്കൊഴുകുന്ന വെള്ളത്തിന്റെ അളവ് കൂട്ടിയിട്ടുണ്ട്. രാത്രിയോടെ തിരുപ്പതിയിലടക്കം കനത്ത മഴയാണ് രേഖപ്പെടുത്തിയത്. തിരുപ്പതിയിലേക്കുള്ള വിമാന സർവീസുകളടക്കം വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. ഇവ ബംഗളൂരു, ഹൈദരാബാദ് വിമാനത്താവളങ്ങളിൽ ഇറക്കുമെന്നാണ് അറിയിപ്പ്. തിരുപ്പതി വിമാനത്താവളത്തിലടക്കം താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായ സാഹചര്യത്തിലാണ് നടപടി. ചെന്നൈ നഗരത്തിൽ ടി നഗർ, ഉസ്മാൻ റോഡ്, GV ചെട്ടി റോഡ്, കിൽപോക്ക് തുടങ്ങിയ പ്രദേശങ്ങളിൽ റോഡിൽ വെള്ളം കയറി. നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ശ്രമം തുടരുകയാണ്. പോണ്ടിച്ചേരിയിൽ ഇടിമിന്നലേറ്റ് ഒരാൾ മരിച്ചു. തീവ്ര ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്തിന്റെ ഫലമായി ആന്ധ്രയുടെ കിഴക്കൻ മേഖലയിലാണ് മഴ കൂടുതൽ ശക്തമാകുന്നത്. നെല്ലൂർ, ചിറ്റൂർ, കടപ്പ അടക്കം തീരമേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരുപ്പതിയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. തിരുമല മലയടിവാരത്തെ ക്ഷേത്രങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായി. തിരുപ്പതി ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന റോഡുകളിൽ വെള്ളം കയറി. ഗതാഗതം തടസ്സപ്പെട്ടു. ചിറ്റൂരിൽ സ്വർണ്ണമുഖി നദീതീരത്തുള്ളവരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. നിരവധി കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി കര തൊടുന്നതിന്റെ ജാഗ്രതയിലാണ് ദക്ഷിണേന്ത്യ. തീവ്ര ന്യൂനമർദ്ദം ഇന്ന് പുലർച്ചെ വടക്കൻ തമിഴ്നാട്, തെക്കൻ ആന്ധ്ര തീരത്ത് കര തൊടുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ഒരാഴ്ചക്കിടെ ബംഗാൾ ഉൾക്കടലിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുന്ന രണ്ടാമത്തെ ന്യൂനമർദ്ദമാണിത്. തീവ്ര ന്യൂനമർദ്ദം കര തൊടുന്ന സാഹചര്യത്തിൽ തമിഴ്നാട്ടിലും ആന്ധ്രയിലും കനത്ത ജാഗ്രതയാണ്. കേരളത്തിലാകട്ടെ അടുത്ത 2 ദിവസം കൂടി ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരാനാണ് സാധ്യത എന്നാണ് കാലാവസ്ഥാ പ്രവചനം. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.